ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തന്ന വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനമുണ്ടായി എന്നറിഞ്ഞു. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നതുപോലെ തന്നെ ഒരു ഓഫ്ലൈൻ ട്രെയിനിങ് നമ്മുടെ കൊച്ചി പാലാരിവട്ടത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുട്ടികളെ, 5 കുട്ടികളെ വീതയാണ് ഒരു ബാച്ചിലേക്ക് നമ്മളെടുക്കുന്നത്. താല്പര്യമുള്ള, ഒട്ടും OET പഠിക്കാൻ കഴിവില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വെൽക്കം. പിന്നെ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് പറയാനാണ്. അത് മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെ ഒരുപാട് കുട്ടികൾ ചോദിച്ചത്, സ്വയം ചോദിക്കുകയും മറ്റുള്ളവരോട് ചോദിക്കുകയും ചെയ്യുന്ന ഒരു ചോദ്യമാണ് OET റീഡിങ്ങും ലിസണിങ്ങും. ഞാൻ ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് ചെയ്യുമ്പോഴൊക്കെ 35-36 മാർക്സ് കിട്ടുമായിരുന്നു. എക്സാമിന് പോയപ്പോഴും ആ സെയിം ടിപ്പ്, ബ്രെയിൻ എക്സസൈസ് ഒക്കെ ചെയ്ത് ടൈം മാനേജ്മെൻ്റ് എല്ലാം കറക്റ്റായി, എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ എനിക്ക് ചെയ്തു തീർക്കുവാനും സാധിച്ചു. പക്ഷേ എൻ്റെ എക്സാം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് C+ അല്ലെങ്കിൽ C grade ആയിപ്പോയി. എന്തുകൊണ്ട് എന്നെനിക്കറിയില്ല. റീഡിങ്ങും ലിസണിങ്ങും റീവാലുവേഷന് കൊടുത്താൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇതുവരെ വന്ന് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് കുട്ടികൾ അതിനുവേണ്ടി റീവാലുവേഷൻ മുതിരുന്നില്ല. റൈറ്റിങ്ങും സ്പീക്കിങ്ങും നമ്മൾ റീവാലുവേഷൻ, നമ്മൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ റീവാലുവേഷൻ കൊടുത്താൽ ഉറപ്പായും ഒരു 10 മാർക്കെങ്കിലും നമ്മൾക്ക് കൂടുതൽ കിട്ടും. പക്ഷേ റീഡിങ്ങും ലിസണിങ്ങും വളരെ ചുരുങ്ങിയ റിസൾട്ട് മാത്രമേ വ്യത്യാസം വന്നതായി ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ അറിവിലുള്ള കുട്ടികളോട് ഒരിക്കലും ഞാൻ റീവാലുവേഷൻ റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം വെറുതെ പൈസ വേസ്റ്റ് ആകുവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്കത് റീവാലുവേഷന് വേണ്ടി പോകാതിരിക്കാനുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റീഡിങ്ങിനും ലിസണിങ്ങിനും 30 above കിട്ടുന്ന ഒരു കുട്ടിയാണ് എങ്കിൽ, നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് ഈസി ആയിരുന്നു എങ്കിൽ, എക്സാം ഈസി ആകുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. റീഡിങ്ങിൽ നമ്മൾക്ക് പാർട്ട് എ നമ്മൾ എഴുതുവാണ് ചെയ്യുന്നത് അല്ലേ. 1 to 20 question നമ്മൾ വേർഡ്സ് എഴുതുവാണ് ചെയ്യുന്നത്. 1 to 7 നമ്മൾ ABCD, ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു വേർഡ്സിൽ നമ്മൾ ഒന്നോ രണ്ടോ വാക്കുകൾ ഫില്ല് ചെയ്യുകയാണ്. അത് നല്ല കൃത്യമായും വ്യക്തമായും നമ്മുടെ ക്വസ്റ്റ്യനിലുള്ളതുപോലെ തന്നെ എഴുതുവാൻ ശ്രമിക്കുക. ഇതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട പാർട്ട് എയിലുള്ള കാര്യം. പാർട്ട് B and C നമ്മൾ ഓപ്ഷൻ ഡാർക്കനിങ് ചെയ്യുവാണ്, സർക്കിൾ കറുപ്പിക്കുകയാണ് ചെയ്യാറ് അല്ലേ. അപ്പോൾ നിങ്ങൾ കറുപ്പിക്കുന്ന ഈ ഡാർക്കൻ ചെയ്യുന്ന ഈ സർക്കിൾ ഉണ്ടല്ലോ, അത് നിങ്ങൾ മൈൽഡായിട്ട് ഷെയ്ഡ് ചെയ്താലോ, അതല്ലെങ്കിൽ അതിലാ ഡാർക്കനിങ് ചെയ്യുന്നതിൻ്റെ ഒരു പോർഷൻ വൈറ്റ് ആയിട്ട് കണ്ടാലോ, അതൊക്കെ നിങ്ങളുടെ മാർഗം നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഡാർക്കനിങ് ചെയ്യുന്ന സർക്കിൾ എപ്പോഴും നല്ല രീതിയിൽ ഡാർക്കൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഹാഫ് ആയിട്ടോ 1/4 ആയിട്ടോ ഷെയ്ഡ് ചെയ്താൽ, ഷെയ്ഡ് ചെയ്യുന്നത് ക്ലിയർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇവാലുവേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് മാർക്ക് ലൂസാകും. ഈവൻ നിങ്ങളുടെ ഉത്തരം ഓപ്ഷൻ എ ശരിയാണ്, നിങ്ങൾ ഡാർക്കൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് നല്ല രീതിയിലല്ല കളർ ചെയ്തേക്കുന്നതെങ്കിൽ, ആ സർക്കിൾ കംപ്ലീറ്റ് ഒരേ ഷെയ്ഡിലല്ല എങ്കിൽ നിങ്ങൾക്ക് സ്കോറ് പോകുവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും റോങ് ആൻസർ എന്ന രീതിയിൽ അല്ലെങ്കിൽ അസാധുവായിട്ട് പോകും. കമ്പ്യൂട്ടറിന് ഇവാലുവേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ക്രൈറ്റീരിയ മുഴുവൻ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ റീഡിംഗ് ആയാലും ലിസണിങ് ആയാലും നിങ്ങൾ പാർട്ട് B and C സർക്കിൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ ഒരേപോലെ എല്ലാ എഡ്ജ് ഉൾപ്പെടെ 100% ഒരേ കളറിൽ തന്നെ ഡാർക്കൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഡാർക്കനിങ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പ്രയോജനം 1 mark. ഓരോ സർക്കിളിനും നിങ്ങളുടെ ഉത്തരം ശരിയാകുമ്പോൾ നിങ്ങൾക്ക് 1 mark കിട്ടും. മിക്ക കുട്ടികൾക്കും സംഭവിക്കുന്നത് ഞാൻ ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട്, നിങ്ങൾ സർക്കിൾ കറക്റ്റ് ചെയ്ത് ഡാർക്കനിങ് ചെയ്തിട്ട് അയച്ചു കഴിയുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം ലൈറ്റ് ഷെയ്ഡും ബാക്കി പകുതി ഭാഗം ഡാർക്കായിട്ടുള്ള ഷെയ്ഡും ആയിരിക്കും. ഇപ്പോൾ 2 തരത്തിലുള്ള ഷെയ്ഡ് ഒരേ സർക്കിളിൽ വരുമ്പോൾ അത് കമ്പ്യൂട്ടറിന് വാല്യുവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, അപ്പോൾ അത് റോങ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് ചിലർക്ക് C യും C+ ആയിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് 100% റീഡിങ്ങിനും ലിസണിങ്ങിനും നിങ്ങളുടെ ഹാർഡ് വർക്കിന് പേ ഓഫ് ചെയ്ത് കിട്ടും. ഓക്കെ.
അപ്പം നിങ്ങളെല്ലാവരും ഞാനീ പറഞ്ഞ ടിപ്സ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ, ഇപ്പോൾ ചെയ്യുമ്പോൾ തന്നെ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ നാളെ കഴിഞ്ഞ് എക്സാം, സാറ്റർഡേ എക്സാമിന് പോകുന്ന സ്റ്റുഡൻസ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളൊരു റീഡിങ്ങും ലിസണിങ്ങും ചെയ്തിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ സർക്കിൾ ഡാർക്കനിങ് ചെയ്യാനായിട്ട്, ഇത് ഷെയ്ഡ് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ ഈ പ്രാവശ്യത്തെ റിസൾട്ടിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ യു കെ സ്കോറോ അയർലൻഡ് സ്കോറോ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് 4B ആണെങ്കിൽ 4B കിട്ടും. ഓക്കെ, മുഴുവൻ കുട്ടികൾക്കും റൈറ്റിങ്ങും സ്പീക്കിംഗ് കിട്ടുന്ന ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. സ്പീക്കിങ്ങും റൈറ്റിങ്ങും വളരെ എളുപ്പത്തിൽ നല്ല മാർക്ക് വാങ്ങിയിട്ടും റീഡിങ്ങും ലിസണിങ്ങും പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് അതിൻ്റെ കാര്യം. അപ്പം നിങ്ങളെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുമല്ലോ അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും റീഡിങ്ങിനും ലിസണിങ്ങിനും ഈ എക്സാമിന് ഫുൾ മാർക്ക് വാങ്ങിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇനിയും അതുപോലെയുള്ള പല ടിപ്സും നമ്മളുടെ കയ്യിലുണ്ട്. ഓരോ ടിപ്സും ഞാൻ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനും ഓഫ്ലൈനും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും 5 കുട്ടികളെ വീതം ഓരോ ബാച്ചിലുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. വിളിച്ചാൽ ഞാൻ ക്ലാസ്സിലാണെങ്കിൽ എനിക്ക് എടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദയവായി സഹകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. ഇഫ് യു ഹാവ് എനി ക്വസ്റ്റ്യൻസ് പ്ലീസ് ഫീൽ ഫ്രീ ടു കോൺടാക്ട് മീ ഇൻ മൈ വാട്സാപ്പ് നമ്പർ. ടിൽ ദെൻ, ഗുഡ് ബൈ.